ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഹസീനാസ് കിച്ചൺ. ഈ ചാനൽ നിങ്ങളിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ള ഒരു ടേസ്റ്റിയും സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷായിട്ടാണ്. ചിക്കൻ തന്നെയാണ്, ചിക്കൻ്റെ വിങ്സ് യൂസ് ചെയ്തുണ്ടാക്കുന്ന ഒരു കിടിലൻ ഐറ്റമാണ് സ്പൈസി ബാർബിക്യൂ ചിക്കൻ വിങ്സ്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 10-12 ചിക്കൻ്റെ വിങ്സ് പീസസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചിക്കൻ്റെ വിങ്ലെറ്റ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ആവശ്യമില്ല, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ എല്ലാ വിങ്സും അതുപോലെ വിങ്ലെറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി ഇതിൻ്റെ നേരെ ഹാഫിൽ വെച്ചിട്ട് മേലെ നമുക്ക് തൊടുമ്പോൾ ഒരു ജോയിൻറ്റ് ഫീൽ ചെയ്യും. ആ ജോയിൻറ്റിൻ്റെ അവിടെ നിന്നായിട്ട് കട്ട് ചെയ്യുക ഇതുപോലെ. അപ്പോൾ 2 പീസായിട്ട് കിട്ടും ഒരു വിങ്ങിന്. മേലത്തെ ആ പോർഷനിൽ തൊടുമ്പോൾ ജോയിൻറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ അതിന് കട്ട് ചെയ്താൽ ഇതുപോലെ 2 പീസായിട്ട് കിട്ടും. അതുപോലെ എല്ലാതും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാ വിങ്സും അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ സോയ സോസ് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതൊരു 10-15 മിനിറ്റ് ഇതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കോട്ടിംഗ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് ആവശ്യമായിട്ട് ഇതുപോലെ ഒരു കപ്പിൽ 1 കപ്പ് മൈദ എടുക്കുക. ഇനി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ പാപ്രിക്ക പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഗാർലിക് പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ മിക്സ് ഹെർബ്സ് ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കുക, ഒരു നുള്ള്. ഞാനിവിടെ ബേസിലാണ് ഇടുന്നത്, ഡ്രൈഡ് ബേസിൽ. ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വിങ്സൊക്കെ ഈ കോൺഫ്ലോർ മിക്സിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. നമുക്കിത് നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. നല്ല സ്പൈസിയൊക്കെ ആയിട്ട് എല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാവുന്നൊരു റെസിപ്പിയാണ്. ഈ ചിക്കൻ വിങ്സിന് ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ചിക്കനിലെ ഏറ്റവും ടേസ്റ്റുള്ള ഫ്ലഷ് എന്ന് പറയുന്നത് ചിക്കൻ്റെ വിങ്സാണ്. ഇപ്പം നമ്മളുടെ എല്ലാ വിങ്സും ഇതുപോലെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യൊരു പാനിൽ അത്യാവശ്യം ഓയിൽ എടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഓരോരോ വിങ്സ് ആയിട്ട് ഇട്ട് കൊടുക്കുക.
ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കുറേ നേരമൊന്നും ടൈം എടുക്കില്ല ഫ്രൈ ചെയ്യാൻ, കാരണം ഈ വിങ്സിൽ കുറച്ച് മാത്രമേ ഫ്ലഷ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരു 4 to 5 minutes ഒക്കെ ഫ്രൈ എടുക്കുമ്പോഴേക്കും ഇത് ഫ്രൈ ആയിട്ടുണ്ടാവും. ഇതുപോലെ ഒരു ഗോൾഡൻ കളർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള വിങ്സ് കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ്റെ വിങ്സൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബാർബിക്യൂ സോസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ സ്റ്റവിൽ വെക്കുക. പാൻ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു 1 tablespoon ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ മെൽട്ടായതിന് ശേഷം അതിലേക്ക് 1 tablespoon വെളുത്തുള്ളി നന്നായിട്ട് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത് കൂടി ഇട്ട് കൊടുക്കുക. ഒരു വലിയ ഉള്ളിയൊക്കെയാണ് നിങ്ങളുടെ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മതിയാവും. ഞാനിവിടെ കുഞ്ഞി ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ടുള്ളത്. ഇതും ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളി നന്നായി വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് ഒരു 1/4 കപ്പ് ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതിലേക്ക് കുറച്ച് ചില്ലി സോസ് ഇട്ട് കൊടുക്കുക. ഒരു 1-2 tablespoon ചില്ലി സോസ്. നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ട് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് 2-3 tablespoon ഒക്കെ ചില്ലി സോസ് ഇടാം. ഒരുപാട് സ്പൈസിനെസ് വേണമെങ്കിൽ അതിനനുസരിച്ച് കുറച്ചാൽ മതി. ഇതുകൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് 1 tablespoon കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു tablespoon ചില്ലി ഫ്ലേക്സ്. ഇത് അത്യാവശ്യം സ്പൈസി ആയിട്ടാണ് നമുക്ക് ഈ സോസ് വേണ്ടത്. ഈ ബാർബിക്യൂ സോസ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊരു സ്പൈസിനെസ് വേണം. ഇതിൻ്റെ സ്പൈസിനെസ് ബാലൻസ് ചെയ്യാൻ വേണമെങ്കിൽ 1 teaspoon ഹണി നമുക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ടാങ്കി ഫ്ലേവറൊക്കെ വരും. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വിങ്സ് കൂടി ഇട്ട് കൊടുക്കുക. ഞാനിതിൽ ഹണി കൂടി ചേർത്തിട്ടുണ്ട് 1 teaspoon. ആ ഹണി ഇടുമ്പോൾ വേറെ തന്നെ ഒരു ഗ്ലേസിങ് ഒക്കെ കിട്ടും നമ്മുടെ ചിക്കന്. പിന്നെ ഒരു ബാലൻസ് ചെയ്യുന്നൊരു സ്വീറ്റ്നെസ് കൂടി വരും ആ സ്പൈസിനെസ്സിൻ്റെ കൂടെ. അതിനാണ് ഹണി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഈ ചിക്കനിൽ ഈ സോസ് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മളുടെ ബാർബിക്യൂ ചിക്കൻ വിങ്സ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു 2 to 3 minutes ഈ ഫ്രൈ പാനിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക.
ഇപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബാർബിക്യൂ ചിക്കൻ വിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഇതുപോലെ നിങ്ങൾക്ക് സെസമി സീഡ്സ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ്, ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ചൂടോടെ കൂടി തന്നെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ ഇത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ബാർബിക്യൂ വിങ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. താങ്ക് യു.